കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ हरे कृष्णा प्रणाम माता जी। कृष्ण प्रणाम। हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्ण माता जी। प्रणाम प्रणाम माता जी। हरे कृष्ण। ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण शिष्यादा गोविंद श्लोक भागवत स्वागत। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। निगमकल्पतरुगलितं फलं शुकमुखादमृतद्रवसंयुतं पिबत भागवतं रसमालयं मुहुरभूरिसुरापुविभावुकाः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयं गिरये नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवति उत्तमश्लोके भक्तिर्भवति नैष्टिकीम्। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण। मतेकबन्धो मत्सङ्गिन् मत्कुरो मन्महादना मन्निष्ठारकमद्भाग्यमतानन्दानमुस्ते। श्रीमद्भागवतम की जय। श्रील प्रभुपाद की जय। श्रीमद्भागवतम സ്കന്ധം 2 അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ പടി. ശ്ലോകം 39. सर्वधी वृत्त्यनुभूत सर्वा आत्मा यदा स्वप्नजनेक्षितैकः तं सत्यमानन्दनिधिं भजेत നാന്യത്ര സജ്ജേത് യത് ആത്മപാതഃ. ഇവിടെ നാട്യത്ര എന്നാണ് കാണുന്നത്, പക്ഷെ നാന്യത്ര എന്നാണ് ചൊല്ലുന്നത്. ഇവിടെ കാണാൻ പറ്റും ചെറിയൊരു അക്ഷരത്തെറ്റാണ്, ശ്രദ്ധിച്ച് ചൊല്ലിയാൽ മതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് നടുവ് വയ്യാത്തോലെ ഞാൻ കിടക്കുവാണ് മാതാജി, കിടന്നോണ്ടാ കേൾക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവദീ വൃത്യനുഭൂത സർവ യഥാ സ്വപ്നജനേക്ഷിതൈകഃ तं सत्यमानन्दनिधिं भजेत नान्यत्र सज्जेत यत आत्मपातः.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ അദ്ദേഹം പരമപുരുഷൻ സർവധീ വൃത്തി എല്ലാവിധ ബുദ്ധി ഉപയോഗിച്ചും ഗ്രഹിക്കുന്ന പ്രക്രിയ. അനുഭൂത അറിവുള്ള സർവേ എല്ലാവരും ആത്മാ പരമാത്മാവ് യഥാ അത്രത്തോളം സ്വപ്നജന സ്വപ്നജീവി ഈക്ഷിത കാണപ്പെട്ട് ഏകഹ ഏകവും അഭേദവും തം അദ്ദേഹത്തിന് സത്യം പരമസത്യം ആനന്ദനിധി പരമാനന്ദ സാഗരം ഭജേത ഒരുവൻ തീർച്ചയായും ആരാധിക്കണം. ന ഒരിക്കലും അന്യത്ര മറ്റൊന്നുമല്ല സജ്ജേത് അടുപ്പമുണ്ടായിരിക്കുക. യതഃ യാതൊന്നിനാൽ ആത്മപാത ഒരുവന്റെ അധപതനം വർത്തനം ഭാവർത്തം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച്. സാധാരണ മനുഷ്യർ സ്വപ്നങ്ങളിൽ നിരവധി രൂപങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുന്നത് പോലെ ഭഗവാൻ ഏകനായി അസംഖ്യം രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നു അഥവാ വെളിപ്പെടുത്തുന്നു. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഒരുവൻ മനസ്സ് ഏകത്ര കേന്ദ്രീകരിക്കണം. ശ്രേഷ്ഠവും സർവ ആഹ്ലാദദായകവും സർവം ജയവും സർവവ്യാപിയും സർവശക്തനും വിശ്വാത്മാവും പരമാത്മാവും നിരതി ശയാനന്ദ സാഗരവും ഗണനാർഹമായി വേറൊന്നില്ലാത്ത ഒരേ ഒരു സർവം പരമാനന്ദമയമായ പരിപൂർണ സത്യത്തിൽ പരമസത്യത്തിൽ ഒരുവൻ നിശ്ചയമായും മനസ്സിനെ ഏകാഗ്രമാക്കണം. അല്ലാത്ത പക്ഷം ഒരുവൻ തെറ്റായി നയിക്കപ്പെടുകയും അത് അവന്റെ അധപതനത്തിന് കാരണമാകുകയും ചെയ്യും. ശുകദേവ ബ്രഹ്മർഷി പറയാണ് പരീക്ഷിത് മഹാരാജാവിനോട് ഇത്ര വരെ പറഞ്ഞു ഭഗവാന്റെ വിരാട് പുരുഷത്തെ നമ്മുടെ ഈ ഭൗതിക ലോകത്ത് കാണുന്ന ഓരോന്നുമായിട്ട് കമ്പയർ ചെയ്തു. അപ്പൊ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. ഇനി അവസാനമായിട്ട് പറയാണ് എങ്ങനെയാണ് മനസ്സിനെ ഏകാഗ്രമാക്കേണ്ടത്. അപ്പോ സാധാരണ മനുഷ്യർ സ്വപ്നങ്ങളിൽ നിരവധി രൂപങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുന്നത് പോലെ അപ്പോ നമുക്ക് സ്വപ്നത്തിൽ പല രൂപത്തിൽ വരാം അല്ലെ. ആർക്കെങ്കിലും ഒക്കെ ഐശ്വര്യ റായി ഒക്കെ ആവണമെങ്കിൽ ഞാൻ തന്നെ ഐശ്വര്യ റായി ആയി വരുന്നതൊക്കെ നമുക്ക് സ്വപ്നം കാണാം. ഏത് രൂപം വേണമെങ്കിലും നമുക്ക് എടുക്കാം ഇതിലെ സ്വപ്നത്തില് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാൻ ഏകനായി അസംഖ്യം രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നു. നമുക്ക് എങ്ങനെയാണോ സ്വപ്നത്തിൽ രൂപം എടുക്കാൻ പറ്റുന്നത് അതുപോലെ ഭഗവാനെ സ്വപ്നത്തിലല്ല എടുക്കുന്നത്, ഭഗവാൻ അല്ലാതെ തന്നെ അസംഖ്യം രൂപങ്ങളായിട്ട് സ്വയം അവതരിക്കാൻ സാധിക്കുന്നു അഥവാ വെളിപ്പെടുത്തുന്നു. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഒരുവൻ മനസ്സ് ഏകത്ര കേന്ദ്രീകരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ അല്ലെ, ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും വിസ്തരിക്കാം എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഭഗവാന് ഒരുപാട് രൂപങ്ങൾ നമ്മൾ ആരാധിക്കുന്നുണ്ട് അല്ലെ. വരാഹ ഭഗവാനായിട്ട് കൂർമാവതാരം വന്നു, മത്സ്യാവതാരം വന്നു, അതുപോലെ ഒരുപാട് അവതാരം, നരസിംഹ ഭഗവാന്റെ അവതാരം, അങ്ങനെ ഒരുപാട് അവതാരം ഭഗവാന്റെ തന്നെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപത്തില് മനസ്സ് നമ്മൾ കേന്ദ്രീകരിക്കണം. ശ്രേഷ്ഠവും സർവ്വ ആഹ്ലാദദായകവും സർവം ചെയ്യും. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളൊക്കെയും രൂപങ്ങളൊക്കെയും എന്താണ്? ശ്രേഷ്ഠമാണ്. ചിത്ത് ആനന്ദമാണ് ഭഗവാൻ. അലമാരിന്ന് ഓരോന്നൊക്കെ അത് എടുത്തതാ, അന്നേരം ഇതും എടുത്തില്ല. അത് ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദമാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ നമ്മള് മനസ്സ് ഏകാഗ്രമാക്കുമ്പോ എന്ത് വരും? സർവ്വ ആഹ്ലാദദായകമായിരിക്കും അല്ലെ. സർവം ജയമാണ് ഭഗവാൻ. പിന്നെയോ സർവവ്യാപിയാണ്, സർവശക്തനാണ്, വിശ്വാത്മാവും പരമാത്മാവും നിരതി ശയാനന്ദ സാഗരവും ഗണനാർഹമായി വേറൊന്നില്ലാത്ത ഒരേ ഒരു സർവം പരമാനന്ദമായ പരിപൂർണ സത്യത്തിൽ. അപ്പൊ സർവം എല്ലാം ഭഗവാനാണ്. അങ്ങനെയുള്ള പരിപൂർണ സത്യത്തിൽ പരമസത്യത്തിൽ ഒരുവൻ നിശ്ചയമായും മനസ്സിനെ ഏകാഗ്രമാക്കണം. അപ്പോ ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കണം എന്ന് തന്നെയാണ് വ്യക്തമായിട്ടൂടെ പറഞ്ഞു തരുന്നത്. അല്ലാത്ത പക്ഷം ഒരുവൻ തെറ്റായി നയിക്കപ്പെടുകയും അത് അവന്റെ അധപതനത്തിന് കാരണമാവുകയും ചെയ്യും. ഇപ്പൊ നമ്മള് ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കിയില്ലെങ്കിൽ നമ്മള് തെറ്റായി നയിക്കപ്പെടുകയും നമ്മള് അധപതനത്തിന് കാരണമാവുകയും ചെയ്യുമെന്ന് പറയാണ് ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച്. ഈ ശ്ലോകത്തിൽ ഭക്തിയുത സേവന പ്രക്രിയ ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന പലതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതിന് പകരം സാക്ഷാത്കാരത്തിനും ആരാധനയ്ക്കും ഭക്തിക്കുമുള്ള പരമ്പൊരുൾ എന്ന നിലയ്ക്ക് നാം പരമദിവ്യോത്തമ പുരുഷനിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കണം. അപ്പോ നമുക്കൊക്കെ പല തോണിയിൽ കാലുവെക്കുന്ന സ്വഭാവം ഉണ്ട് അല്ലെ. അപ്പോ ഭഗവാൻ ഒരേ ഒരു ഭഗവാനാണ്. ആ ഭഗവാനിൽ തന്നെ മനസ്സിനെ കേന്ദ്രീകരിക്കണം എന്നാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോ ശുകദേവ ബ്രഹ്മർഷി അങ്ങനെയുള്ള ഭഗവാനിലെ ആരാധിക്കാൻ വേണ്ടി പറയുന്നതിലൂടെ അത് ഭക്തിയുത സേവനത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത് എന്നാണ് പ്രഭാതിൽ പറഞ്ഞു തരുന്നത്. ഈ വസ്തുത നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ അദ്ദേഹം ഈ ശ്ലോകത്തിൽ പരിശ്രമിക്കുന്നു. ആത്മസാക്ഷാത്കാരം എന്നത് നിലനിൽപ്പിനായുള്ള ഭൗതിക പോരാട്ടത്തിനെതിരെ ശാശ്വത ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന യുദ്ധം പോലെയാണ്. എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്
നിലനിൽപ്പിനായുള്ള ഭൗതിക പോരാട്ടത്തിനെതിരെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് എന്താ ചെയ്യുന്നത്? എല്ലാവരും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് അല്ലെ? എല്ലാവർക്കും ഇവിടെ എക്സിസ്റ്റൻസിന് വേണ്ടിയാണ് എല്ലാവരും പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെയുള്ള ശാശ്വത ജീവിതത്തിന് വേണ്ടി. അപ്പൊ ഇവിടെ ഉള്ളത് എന്താണ്? ടെമ്പററി ആയിട്ടുള്ള ഒരു ലൈഫാണ് അല്ലെ? ഈ ഭൗതിക ലോകത്ത് നമ്മൾ മരിച്ചു പോകുന്ന ഒരു ശരീരമാണ്. അപ്പൊ അതിനെതിരെ നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ശാശ്വത ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന യുദ്ധം പോലെയാണ് എന്നാ പറയുന്നത്. അപ്പോ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരികയാണ് ഈ ഒരു ശ്ലോകത്തില്. ആകയാൽ ബാഹ്യശക്തിയുടെ മായികമായ അനുഗ്രഹങ്ങളാൽ വീണ്ടും ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെടുത്തുന്ന നിരവധി പ്രലോഭനങ്ങളെ യോഗിക്ക് അഥവാ ഭക്തന് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ഒരു ഭക്തന് അല്ലെങ്കിൽ ഒരു യോഗിക്ക് എന്താ പറയുന്ന ബാഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് സംഗതികൾ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും അല്ലെ? അതിനോടൊക്കെ യുദ്ധം പ്രഖ്യാപിച്ച് തന്നെ വേണം ഒരു ആധ്യാത്മികതയിൽ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തി യുദ്ധം പ്രഖ്യാപിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അണുവിനേക്കാൾ ചെറുതാകാനും തൂവലിനേക്കാൾ ഭാരം കുറയ്ക്കാനും കഴിയുന്ന അണിമ, ലഖിമ തുടങ്ങിയ ഭൗതിക സിദ്ധികളിൽ അവിശ്വസനീയവും അത്ഭുതകരവുമായ വിജയം പ്രാപ്തമാക്കാൻ ഒരു യോഗിക്ക് കഴിയും. അപ്പൊ ഇത് നമുക്ക് കർദമമുനിയുടെ ഒക്കെ കഥ പറയുമ്പോൾ ശരിക്കും മനസ്സിലാവും അല്ലെ? അണിമ, ലഖിമ തുടങ്ങിയുള്ള ശക്തികൾ ഒരു യോഗിക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. ഒരു ഭക്തനെ പക്ഷെ എന്താണ്, ഇങ്ങനെയുള്ള യോഗസിദ്ധികളൊന്നും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല അല്ലെ? യോഗ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ യോഗിയായിട്ടുള്ളവർക്ക് ഈ യോഗത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള കഴിവുകളും കൂടെ കിട്ടും എന്നാണ് പറയുന്നത്. അണിമ, ലിഖിമ തുടങ്ങിയ അഷ്ടസിദ്ധികളൊക്കെ ലഭിക്കും. അപ്പൊ അങ്ങനെയുള്ള സിദ്ധികൾ ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ അതിലങ്ങ് കുടുങ്ങിപ്പോകും അല്ലെ? നമ്മൾ അതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പൊ എല്ലാവരും നമ്മളെ റെസ്പെക്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ഒരു അതിശയോക്തിയോടുകൂടി നോക്കും. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു വഴിയിൽ നമ്മൾ വീണു പോവുകയാണ് ചെയ്യുക. നമ്മൾ ഭക്തിയിലേക്ക് മുന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ ആധ്യാത്മിക പുരോഗതിയിലേക്ക് നമ്മൾ പോകാതെ നമ്മൾ അവിടെ തടസ്സം നിൽക്കുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള അഷ്ടസിദ്ധികളൊക്കെ നമുക്ക് ലഭിക്കുമ്പോ അണിമ, ലഖിമ തുടങ്ങിയ ഭൗതിക സിദ്ധികളിൽ അവിശ്വസനീയവും അത്ഭുതകരവുമായ വിജയം പ്രാപ്തമാക്കാൻ ഒരു യോഗിക്ക് കഴിയും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ധനത്തിന്റെയോ സ്ത്രീകളുടെയോ രൂപത്തിൽ ഒരുവന് ഭൗതിക നേട്ടങ്ങൾ പ്രാപ്തമായേക്കാം. എന്നാൽ അത്തരം പ്രലോഭനങ്ങൾക്കെതിരെ ഒരുവന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത്തരം മായിക വിഷയസുഖങ്ങളിൽ വീണ്ടും കെട്ടുപിണയുന്നത് സ്വന്തം അധപതനത്തിനും വീണ്ടും ഭൗതിക ലോകത്തിലെ കാരാഗ്രഹവാസത്തിനും ഇടയാക്കും. ഈ താക്കീത് പ്രകാരം ഒരുവൻ തീർച്ചയായും ജാഗ്രതായ സ്വന്തം ബുദ്ധിയെ മാത്രമേ അനുസരിക്കാവൂ. സ്വന്തം ബുദ്ധിയെ പറയുന്നത് എങ്ങനെയുള്ള ബുദ്ധിയാണ്? ജാഗ്രതായ സ്വന്തം ബുദ്ധിയെ മാത്രമേ അനുസരിക്കാവൂ എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ആധ്യാത്മിക പുരോഗതിയിലേക്ക്, ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മളെ നിയുക്തമാക്കുന്ന, ആധ്യാത്മിക പുരോഗതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ഒരു ബുദ്ധി അല്ലെ, ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു ബുദ്ധിയാണ് ജാഗ്രതായ സ്വന്തം ബുദ്ധി എന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭൗതികമായ ലോകത്ത് നമുക്ക് പല പല ആകർഷണങ്ങൾ ഉണ്ടാവും. ഈ ആകർഷണങ്ങളോടൊക്കെ നോ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ എതിലേക്ക് പോകാനായിട്ട്? ഭക്തിയുത സേവനത്തിലേക്ക് പുരോഗമിക്കാനായിട്ട്. അഥവാ നമ്മൾ ഈ പറയുന്ന ഏതിലെങ്കിലും വീണു പോയാൽ നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. നല്ല സ്ത്രീയെ കിട്ടും, അതുപോലെ സാമ്പത്തിക പുരോഗതി ചിലപ്പോൾ കിട്ടിയേക്കും. ഈ സാമ്പത്തിക പുരോഗതി കിട്ടിയാൽ എന്താ സംഭവിക്കുക? അപ്പൊ വീണ്ടും സുഖസൗകര്യങ്ങളിൽ സുഖലോലുപനായിട്ട് നമ്മൾ ഇരുന്ന് പോകും. അതൊക്കെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ അധപതനം, വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിച്ചു മരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ നമുക്ക് വരും. അപ്പൊ അതിലൊന്നും വീണു പോകാതെ വേണം ഒരു യോഗി അല്ലെങ്കിൽ ഒരു ഭക്തൻ മുന്നോട്ട് പോകാനായിട്ട്. ഇതിനൊക്കെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളും ഭാഗവതത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഭരത മഹാരാജാവിന്റെ ഉദാഹരണം നമുക്ക് കാണാം. ഭരത മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചിട്ട് വനത്തിൽ പോയിട്ട് പോലും ഒരു മാനിനെ ഒന്ന് കൊഞ്ചിച്ചപ്പോ അതിൽ വീണുപോയി. അജാമിളൻ ശരിക്കും വനത്തിൽ പോയത് എന്തിനാണ്? പൂക്കൾ ശേഖരിക്കാൻ വേണ്ടിയായിരുന്നു വനത്തിൽ പോയതെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ഒരു ഒരു വേശ്യാസ്ത്രീയുടെ ബന്ധം കണ്ടിട്ട് അദ്ദേഹം അതിൽ കുരുങ്ങിപ്പോയി. ആ സ്ത്രീയോട് വിവാഹം കഴിച്ച് അങ്ങനെ 80 വയസ്സ് വരെ ജീവിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് വീഴ്ച പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? അതുകൊണ്ട് എപ്പോഴും നമ്മള് അലേർട്ട് ആയിട്ടിരിക്കണം. നമ്മൾ എപ്പോ വേണമെങ്കിലും വീണു പോവാം. അപ്പൊ നമുക്ക് തിരിച്ചറിവുണ്ടാവണം. നമ്മള് വീണു പോകുന്നവരാണ്, സാധാരണ മനുഷ്യരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭഗവാനോട് പ്രാർത്ഥിക്കണം, രാധാറാണിയോട് പ്രാർത്ഥിക്കണം, ഗുരുവിനോട് പ്രാർത്ഥിക്കണം. പോരാണ്ട് നമ്മൾ വളരെ അറ്റൻറ്റീവ് ആയിട്ട് വേണം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനായിട്ട്. മറ്റൊന്നിലും ഡിസ്ട്രാക്റ്റഡ് ആവാതെ ഭക്തിയുത സേവനത്തിൽ പുരോഗമിക്കണം. പരമപുരുഷനായ ഭഗവാൻ ഏകവും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങൾ അസംഖ്യവുമാണ്. അതിനാൽ അദ്ദേഹം സകലതിന്റെയും പരമാത്മാവാണ്. ഒരാൾ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അത് ആദ്യം കാണുന്നത് ഭഗവാനാണെന്നും
അതിനുശേഷം രണ്ടാമതായി മാത്രമേ താൻ അത് കാണുന്നുള്ളൂ എന്നുമുള്ള തിരിച്ചറിവ് നിശ്ചയമായും ഉണ്ടാവണം. എന്തു തന്നെയായാലും അതാദ്യം ഭഗവാൻ ദർശിക്കാതെ ഒരാൾക്കും കാണാൻ കഴിയുകയില്ല. വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ചൂണ്ടിക്കാട്ടലാണത്. അതിനാൽ നാം എന്തു തന്നെ കാണുകയോ കേൾക്കുകയോ ചെയ്താലും ആ കാഴ്ചയുടെയും പ്രവൃത്തികളുടെയും പരമാത്മാവ് ഭഗവാനാകുന്നു. അപ്പൊ എല്ലാവർക്കും കണ്ണിന് കാഴ്ചയുള്ളത് പോലും ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് അല്ലെ. എന്തും നമുക്കിപ്പോ ഒരു സ്മെല്ല് അറിയണമെങ്കിൽ ഭഗവാൻ പരമാത്മാവായി കൂടെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കില്ല, നമുക്ക് ഈ സ്മെല്ലൊന്നും ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്തൊന്നും നമ്മൾ ആസ്വദിക്കുന്നുണ്ടെങ്കിലും അത് ആദ്യം ആസ്വദിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനിലൂടെ മാത്രമാണ് നമുക്ക് കാഴ്ചയാകട്ടെ കേൾവിയാകട്ടെ അല്ലെ, എന്തും ഭഗവാനിലൂടെ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ആദ്യം ആസ്വദിക്കുന്നത് ഭഗവാനാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. വേദങ്ങളുടെയും ഉപനിഷത്തുകളെയും ചൂണ്ടിക്കാട്ടലാണ് എന്നും പറയുന്നു. പരമാത്മാവും വ്യക്തിഗത ആത്മാവും തമ്മിലുള്ള ഏകകാലികമായ ഏകത്വത്തെയും ഭേദത്തെയും സംബന്ധിച്ചുള്ള ഈ സിദ്ധാന്തത്തെ അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന തത്വശാസ്ത്രമായി ഈ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപന്യസിച്ചിരിക്കുന്നു. ഇപ്പോ ഒരേ സമയം ഭഗവാൻ ഏകനും ഒരേ സമയം ഭഗവാൻ എന്താ പറയാ വ്യത്യസ്തനുമാണ്. അതാണ് ഇവിടെ അചിന്ത്യ ഭേദ അഭേദ തത്വം പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഭേദമാണ്, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അഭേദമാണ്. ഏതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സമുദ്രത്തിൽ നിന്ന് ഒരു കുമ്പിള് ജലം എടുത്തു കഴിഞ്ഞാൽ ആ സമുദ്ര ജലവും നമ്മുടെ കയ്യിലിരിക്കുന്ന ജലവും എന്താണ്? ഒന്ന് തന്നെയാണ് അല്ലെ. സമുദ്രത്തിലുള്ള അതേ ജലമാണ് നമ്മുടെ കൈക്കുമ്പിളിൽ എടുത്തിരിക്കുന്നത്. എന്നാൽ അത് വ്യത്യസ്തമല്ലേ? നമ്മുടെ കയ്യിലുള്ളത് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയാണ്, സമുദ്രത്തിലുള്ളത് അൺലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. അപ്പൊ അതിന്റെ തന്നെ ഒരു അംശമാണ് നമ്മൾ അല്ലെ. അതുപോലെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ഭഗവാന്റെ ക്വാളിറ്റിയാണ് നമുക്കും. ഭഗവാൻ സനാതനനാണ്, നമ്മളും സനാതനരാണ്. നമ്മള് ഭഗവാന്റെ ശാശ്വത അംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ക്വാളിറ്റിയാണ് നമുക്കുള്ളത്. പക്ഷേ നമ്മള് ജീവാത്മാവാണ്, നമ്മള് അണുവാണ്, ഭഗവാൻ വിഭുവാണ്. അതാണ് വ്യത്യാസം. അപ്പൊ ഒരേ സമയം ഒന്നുമാണ് എന്നാൽ വ്യത്യസ്തമാണ് എന്നാണ് പറഞ്ഞു തരുന്നത് ഇവിടെ. ഭൗതികമായി പ്രകടമായ സകലതും വിരാട് രൂപത്തിൽ അല്ലെങ്കിൽ പരമപുരുഷനായ ഭഗവാന്റെ സ്ഥൂലാകാരമായ അതിമാനുഷിക ഭാവത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ ഭഗവാന്റെ വിരാട് രൂപം അഥവാ അതിബൃഹത്തായ ഭാവം സകല ചരാചരങ്ങളുടെയും പരമാത്മാവാകുന്നു. വിരാട് രൂപം നാരായണന്റെയും അല്ലെങ്കിൽ വിഷ്ണുവിന്റെയും ആവിഷ്കൃത രൂപമാകുന്നു. അപ്പോ വിഷ്ണുവിന്റെയും നാരായണന്റെയും ആവിഷ്കൃത രൂപമാണ് വിരാട് രൂപം എന്നാണ് പറയുന്നത്. വിരാട് രൂപത്തില് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണുന്ന A to Z എല്ലാ സംഗതികളും ഉൾപ്പെട്ടിട്ടുണ്ട് വിരാട് രൂപത്തിൽ. അപ്പോ ആ വിരാട് രൂപം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭഗവാന്റെ വിരാട് രൂപം എന്ന് പറയുന്നത് അതൊരു അവതാരമല്ല. എവിടെയും ഭഗവാന്റെ വിരാട് രൂപത്തെ ആരാധിക്കുന്നില്ല. ഇങ്ങനെ ഒരു അമ്പലവും ഇല്ല, അതുപോലെ അങ്ങനെ ഒരു വൈകുണ്ഠധാമവും ഇല്ല. ഈ വിരാട് രൂപം ആയിട്ടിരിക്കുന്ന ഒരു വൈകുണ്ഠധാമവും ഇല്ല. നേരെ മറിച്ച് ബാക്കി എല്ലാ അവതാരങ്ങളും, അതായത് നാരായണന് ഒരു വൈകുണ്ഠമുണ്ട്, അതുപോലെ നരസിംഹമൂർത്തിക്ക് ഒരു വൈകുണ്ഠധാമമുണ്ട്, പാർത്ഥസാരഥിക്ക് ഒരു ധാമമുണ്ട്. അങ്ങനെ ഭഗവാന്റെ ഓരോ രൂപത്തിനും ഓരോ വൈകുണ്ഠധാമമുണ്ട്. പക്ഷെ വിരാട് രൂപത്തിന് ഒരു വൈകുണ്ഠധാമമില്ല. അതെന്താണ്? ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ എങ്ങനെയാണ് എല്ലാറ്റിനെയും ഇണക്കി കോർത്ത് വെച്ചിരിക്കുന്നതെന്ന് ഭഗവാൻ കാണിച്ചു തരുന്ന ഒരു രൂപം മാത്രമാണ് വിരാട് രൂപം. അതുകൊണ്ടാണ് നമ്മൾ ആരാധിക്കുമ്പോൾ വിരാട് രൂപത്തെ അല്ല, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഇവിടെ വിരാട് രൂപത്തിൽ ആരാധിക്കാൻ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്? അത് തുടക്കത്തിൽ തന്നെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു, പകല് മുഴുവൻ ധനസമ്പാദനത്തിനും രാത്രിയിൽ ഉറങ്ങിയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും ഭൗതികമായിട്ടല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ കഴിവില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഭഗവാനെ ദർശിക്കാൻ ഈ ഭൗതിക ലോകത്തിലെ ഓരോന്നിനെയും ഭഗവാനോട് സാമ്യപ്പെടുത്തി ഭഗവാന്റെ ആ ഒരു വിരാട് രൂപത്തില് ഇപ്പൊ എന്ത് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർമ്മ വരുന്ന രീതിയിലാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം വിരാട് രൂപത്തില് ഭഗവാനെ ആരാധിക്കാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാരായണന്റെയും അല്ലെങ്കിൽ വിഷ്ണുവിന്റെയും ആവിഷ്കൃത രൂപമാകുന്നു. ഇത്രയല്ലാതെ വീണ്ടും ഉള്ളിലേക്ക് കടന്നു ചെന്ന് വീക്ഷിക്കുന്ന പക്ഷം സ്പഷ്ടമായ സർവ്വതിന്റെയും നിയാമകമായ പരമാത്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നൊരുവൻ തിരിച്ചറിയും. ഭഗവാൻ എല്ലാവരുടെയും ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, സർവസ്യ ചാഹം വിസന്നിവിഷ്ടോ, ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. വേറൊരു ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ർജുന തിഷ്ഠതി എന്നൊരു ശ്ലോകം ഉണ്ടല്ലോ, മറന്നുപോയി. ഈശ്വര സർവഭൂതാനി ർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അതിലും ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, എല്ലാവരുടെയും ഉള്ളില്
പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ടത് ഏതെങ്കിലും മനുഷ്യന്റെ രൂപത്തിൽ മാത്രമല്ല, സകല ജീവജാലങ്ങളുടെയും ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. ജീവനുള്ള എല്ലാറ്റിന്റെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഒരുവൻ യാതൊരു മടിയും കൂടാതെ നിസ്സന്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരണമായ നാരായണന്റെ ആരാധകനായി തീരണം. മറ്റാരുടെയും അരുത്. ദ്രവ്യത്തിന്റെ മേൽ നാരായണ ഭഗവാന്റെ ഏകമാത്ര കടാക്ഷത്താലാണ് സൃഷ്ടി സാധ്യമായതെന്ന് വേദശ്ലോകങ്ങളിൽ സുവ്യക്തമായി സ്ഥാപിച്ചിരിക്കുന്നു. സൃഷ്ടിക്ക് മുൻപ് ബ്രഹ്മാവോ ശിവനോ ഉണ്ടായിരുന്നില്ല എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. നാരായണൻ ഈ ഭൗതിക സൃഷ്ടിക്ക് അതീതനാണെന്നും മറ്റുള്ളവരെല്ലാം ഭൗതിക സൃഷ്ടിക്കുള്ളിലാണെന്നും ശ്രീപാദ ശങ്കരാചാര്യർ നിയതമായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പോ എല്ലാ ആചാര്യന്മാരും അംഗീകരിച്ചിട്ടുണ്ട് ഭഗവാനാണ് എല്ലാ സൃഷ്ടിക്കും മുമ്പേ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്കന്ധത്തിൽ തന്നെ 10ാമത്തെ അധ്യായത്തില് 33ാമത്തെ ശ്ലോകത്തില് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നത് ഒരു ശ്ലോകം ഉണ്ടല്ലേ, ചതുശ്ലോകി ഭാഗവതം. എന്താണ്? അഹമേവാസമേവാഗ്രേ നാന്യതത്സദസത്പരം പശ്ചാദഹം യദേതച്ഛായുപശിഷ്യേദസോസ്മ്യഹം. ഈ സൃഷ്ടിക്ക് മുൻപ് ആരെ ഉണ്ടായിരുന്നിട്ടുള്ളൂ? ഇവിടെ ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ഇവിടെ എന്താ പറയുന്നത്? ബ്രഹ്മാവും ശിവനും ഒന്നും ആരും തന്നെ ഉണ്ടായിരുന്നിട്ടില്ല സൃഷ്ടിക്ക് മുൻപ്. ആര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ? ഭഗവാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെയോ ഈ ഭൗതിക പ്രകൃതിയോ സൃഷ്ടിക്ക് കാരണമോ യാതൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നിട്ടില്ല. ഈ സൃഷ്ടിക്ക് മുൻപ് ഭഗവാൻ മാത്രമേ ഉള്ളൂ. സൃഷ്ടിക്ക് കാരണമായ യാതൊന്നും തന്നെ ഇവിടെ ഇല്ല. പിന്നെയോ സംഹാരത്തിന് ശേഷം, സർവ്വസംഹാരത്തിന് ശേഷവും ഇവിടെ ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലെ. ഇവൻ ബ്രഹ്മാവ് പോലും, അദ്ദേഹത്തിന് പോലും എന്താണ് 100 വയസ്സ് വരെ ആയുസാണ് അല്ലെ. അത് കഴിഞ്ഞാൽ അദ്ദേഹവും എന്താണ് ഭഗവാനിലേക്ക് തന്നെ ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത് അല്ലെ. പിന്നെ തിരിച്ചു വീണ്ടും അടുത്ത കൽപ്പത്തില് തിരിച്ചു വരും. പക്ഷെ എന്താണ്? ഭക്തിയുത സേവനം ചെയ്തതാണെങ്കിൽ അവർക്ക് ആർക്കും തിരിച്ചു വരേണ്ടതില്ല അല്ലെ. ഗത്വാല നിവർത്തന്റെ തദ്ധാമ പരമമ്മ. അപ്പോ നമ്മൾ ആ മരണത്തിന് മുമ്പായിട്ട് ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത ഒരു ക്രിയേഷൻ വരുമ്പോ നമുക്ക് ഇവിടെ തിരിച്ചു വീണ്ടും വരേണ്ടി വരില്ല. അല്ല എങ്കിൽ എന്ത് വേണ്ടി വരും? തിരിച്ചു വീണ്ടും വരും. താൽക്കാലികമായിട്ട് ഭഗവാൻ എല്ലാം ഭഗവാനിലേക്ക് ഇൻടേക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു കാര്യം ശങ്കരാചാര്യരും കൂടെ പറഞ്ഞിട്ടുണ്ട്. ശങ്കരാചാര്യരെ എടുത്തു പറയാൻ കാരണം എന്താണ്? ശങ്കരാചാര്യര് മായാവാദത്തിന്റെ ആളാണ് അല്ലെ. അദ്ദേഹം ശിവന്റെ തന്നെ അവതാരമാണ്. മായാവാദമാണ് അദ്ദേഹം പ്രചരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയുടെ ഫലവും ശങ്കരാചാര്യർ നിയതമായി അംഗീകരിച്ചിരിക്കുന്നു. ആകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും ഏകകാലത്ത് നാരായണനിൽ നിന്നും ഏകവും ഭിന്നവുമാണ്. ഇത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യഭേദ തത്വദർശനത്തെ ശക്തിപ്പെടുത്തുന്നു. നാരായണന്റെ വീക്ഷണ ശക്തിയിൽ നിന്നും ഉദ്ഭവിച്ചതാകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാകുന്നു. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയുടെ ഫലവും അന്തരംഗ ശക്തിയിൽ ആത്മമായിൽ നിന്നും ഒഴിഞ്ഞും നിൽക്കുകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്നും ഭിന്നമാണ്. അപ്പോ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാക്കാൻ. അതായത് എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അഹം സർവസ്യ പ്രഭുവോ മത്ത സർവം പ്രവർത്തത അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഭഗവാനും നമ്മൾ ഓരോരുത്തരും എന്താണ് ഭഗവാന്റെ സെയിം ആണ് അല്ലെ. അഭേദമാണെന്ന് പറയുന്നു. ഇനി ഭേദം എവിടെയാണ് വരുന്നത്? ഇത് ബാഹ്യശക്തിയുടെ ഫലമാണെന്ന് പറയുന്നു. അന്തരംഗ ശക്തിയിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെയുമാണ്. അതുകൊണ്ട് ഭേദവും അഭേദവും രണ്ടും ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ബാഹ്യശക്തിയുടെ ഫലമായിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അന്തരംഗ ശക്തിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യസ്തമാണ്. എന്നാൽ എല്ലാം വന്നിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മളും ഭഗവാനും ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്നും ഭിന്നമാണ്. അതായത് ഭൗതിക സൃഷ്ടി ഏകകാലത്ത് ഭഗവാനിൽ നിന്ന് ഭിന്നവും അഭിന്നവുമാണ്. കിനാവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവനോട് സാമ്യപ്പെടുത്തി ഈ ശ്ലോകത്തിൽ നൽകിയിരിക്കുന്ന ദൃഷ്ടാന്തം അത്യന്തം ഹൃദ്യമാണ്. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ അവന്റെ സ്വപ്നത്തിൽ നിരവധി അവസ്ഥകൾ സ്വയം സൃഷ്ടിക്കുകയും അവയിലകപ്പെട്ട് അവയുടെ പരിണിത ഫലങ്ങളിൽ ഞെരിപിരി കൊള്ളുകയും ചെയ്യുന്നു. തികച്ചും സ്വപ്നം പോലെയുള്ള ഒരു ഭഗവത് സൃഷ്ടിയാണ് ഈ ഭൗതിക സൃഷ്ടി. അപ്പോ ഒരു സ്വപ്നം പോലെയാണ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു സ്വപ്നം കാണാണ്. നമ്മളൊരു മോഷണം നടത്തി. ഈ മോഷണം നടത്തിയപ്പോ നമ്മളെ പിടിക്കപ്പെടുന്നു, നമ്മളെ ജയിലിൽ കൊണ്ടുപോകുന്നു, ശിക്ഷിക്കുന്നു അല്ലെ. അതുപോലെയാണ് ഈ ഭൗതിക ലോകത്തുള്ള കാര്യങ്ങളും. നമ്മൾ ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ് ഈ ഒരു ലോകം, ഈ സൃഷ്ടി എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എന്നാൽ
എന്നാൽ അതീന്ദ്രിയനായ പരമാത്മാവാകിയാൽ അദ്ദേഹം അത്തരം സൃഷ്ടിയുടെ പ്രത്യാഘാതങ്ങളുടെ കുരുക്കിൽ അകപ്പെടുകയോ അവയാൽ ബാധിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അദ്ദേഹം സർവദാ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിലാകുന്നു. എന്നുവരികിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം പരമവും പ്രഥമവും പ്രധാനവുമായി സകലതും അദ്ദേഹമാകുന്നു. കൂടാതെ യാതൊന്നും അദ്ദേഹത്തിൽ നിന്നും സ്വതന്ത്രമല്ല. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഭാഗമായതിനാൽ ഒരുവൻ ഒട്ടും വ്യതിചലിക്കാതെ അദ്ദേഹത്തിൽ മാത്രം ഏകാഗ്രനാകണം. അല്ലാത്ത പക്ഷം ഒന്നിനു പുറകെ മറ്റൊന്നായി ഭൗതിക സൃഷ്ടിയുടെ ശക്തികൾ ഒരുവനെ നിശ്ചയമായും കീഴ്പ്പെടുത്തും. ഈ വസ്തുത ഭഗവത്ഗീത 9:7 പ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. ഹേ കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാം ഭഗവാൻ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷെ എന്താ പറയുന്നത് ഇവിടെ? ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം പരമവും പ്രധാനവുമായി സകലതും അദ്ദേഹമാകുന്നു. എന്നാൽ യാതൊന്നും അദ്ദേഹത്തിൽ നിന്നും സ്വതന്ത്രമല്ല. ഒന്നും ഭഗവാനിൽ നിന്ന് സ്വതന്ത്രമല്ല. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ കുറച്ചൊരു സ്വാതന്ത്ര്യം ജീവാത്മാക്കൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ തെറ്റുകൾ ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെ? ഇവിടെ എന്താ പറയുന്നത്? ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഓരോ കൽപ്പവും അവസാനിക്കുമ്പോൾ, ഒരു കൽപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ്, അല്ലെ? ആ ഒരു ദിവസം രാത്രിയാവുമ്പോൾ എല്ലാം ഭഗവാനിലേക്ക് പ്രവേശിക്കുകയും അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഭഗവാന്റെ ശക്തിയാൽ പുനഃസൃഷ്ടിയും നടത്തുന്നു എന്നാണ് പറയുന്നത്. എങ്കിലും സൃഷ്ടി സംഹാരങ്ങളുടെ ഈ ആവർത്തന ചക്രത്തിൽ നിന്നും പുറത്തു വരാനുള്ള ഒരു അവസരമാണ് മനുഷ്യജന്മം. ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ നിന്നും രക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയിൽ പ്രവേശിക്കാനുള്ള ഉപായമാകുന്നു മനുഷ്യജന്മം. അപ്പോ ഒരുപാട് നമ്മള് ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്, അല്ലെ? അപ്പൊ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു ഉപാധിയാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ വരുന്നത്. ഇവൻ ദേവന്മാരുടെ ശരീരം കിട്ടിയാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നത്? നമുക്ക് ഈ ജനന മരണ ആവർത്തന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം ദേവന്മാര് സ്വർഗീയ ഗ്രഹങ്ങളിലാണ് ജീവിക്കുന്നത്. അവർക്ക് അവിടെ ഒരുപാട് സുഖ സൗകര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഭക്തിയിൽ പുരോഗമിക്കാൻ ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് പോലും സാധിക്കില്ല. അപ്പൊ മനുഷ്യർക്കാണ് അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ടാണ് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ് പറയുന്നത്, അല്ലെ? ആ ഒരു സുഖ സൗകര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അതായത് ദേവനായിട്ട് വന്നാലും വീണ്ടും തിരിച്ച് മനുഷ്യനായി വന്നിട്ട് വേണം നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പൊ ഈ മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം, അല്ലെ? ബഹൂനി ജന്മനാമന്തേ നാനവാൻമാം പ്രപദ്യതേ, അല്ലെ? ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മത്തിന് വിശേഷ ബുദ്ധി കൂടെ തന്നിട്ടാണ് ഭഗവാൻ നമ്മളെ ഇങ്ങോട്ട് വിടുന്നത്. അപ്പൊ ഒരു ചെറിയ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളില്, നമ്മുടെ ആ ഒരു സത്യം എന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹമാണ് നമ്മളെ ജ്ഞാനിയാക്കി മാറ്റുന്നത്, അല്ലെ? ഇത് ജിജ്ഞാസു ആയി മാറും നമ്മള്. എന്നിട്ട് നമ്മള് കാര്യങ്ങൾ തിരക്കി അറിയുമ്പോഴാണ് നമുക്ക് ശരിക്കും ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മള് ആരാണ്. ഭഗവാന്റെ തന്നെ ഒരംശമാണ്. ആക്ച്വലി നമ്മൾ ഇവിടെ സുഖിക്കാൻ വേണ്ടിയല്ല, ഇവിടെ ദുഃഖാലയം അശാശ്വതമാണ്. ഏതുപോലെയാണ് ഇവിടെയുള്ള സുഖവും ദുഃഖം എന്ന് പറയുന്നത്? നമ്മള് ഒരാളെ വെള്ളത്തിലോട്ട് അമർത്തി വെച്ച് കഴിഞ്ഞാല് അയാൾക്ക് ശ്വാസം മുട്ടും, അല്ലെ? അയാളിനെ ഒന്ന് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ആശ്വാസമാണ് നമ്മൾ ഈ അനുഭവിക്കുന്ന സുഖം. ബാക്കിയൊക്കെ എന്താണ്? എല്ലാ സമയവും നമ്മൾ ദുഃഖത്തിലാണ്. അത് നമ്മള് ചിന്തിക്കാറില്ല. ഒത്തിരി സുഖം കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഈ സുഖം ഒരുപാട് കാലം നിലനിർത്താൻ പറ്റും. പക്ഷെ എപ്പോഴാണ് മരണം വരിക എന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ നമ്മള് പേടിച്ചായിരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുക, അല്ലെ? എപ്പോ മരിക്കും എന്നുള്ളൊരു ടെൻഷനിലാണ് നമ്മൾ ജീവിക്കുക. അപ്പൊ ഇവിടെ എന്താ ഉള്ളത്? ദുഃഖാലയം അശാശ്വതമാണ്. അപ്പൊ അങ്ങനെയുള്ള ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് ഈ എല്ലാ ആഗ്രഹങ്ങളെയും അവസാനിപ്പിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ ഭക്തിത സേവനം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോ മനുഷ്യനും അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് അത്രേ. അവിടെ അത്രയും കഷ്ടം സഹിച്ചിട്ടാണ് അത്രേ കുട്ടി ഇരിക്കുന്നത്. അതായത് അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എരിവും പുളിയും ഒക്കെ കുട്ടീനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, പുകച്ചിൽ അനുഭവിക്കുന്നുണ്ട് കുട്ടി. അതുപോലെ അമ്മയുടെ വയറ്റിനകത്ത് സഹോദരന്മാർ എന്ന് പറഞ്ഞ് കുറെ കൃമികൾ ഉണ്ടാവും എന്നാ പറയുന്നത്. ആ ഉദരത്തിലുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അമ്മയുടെ ഗർഭപാത്രത്തിനകത്തുള്ള ആ വെള്ളത്തില് കുറെ കൃമികൾ ഉണ്ടാവും. ആ കൃമികൾ വന്ന് ഈ കുട്ടീനെ ഇങ്ങനെ കുത്തുമ്പോ ഈ കുട്ടി വേദനിച്ചിട്ട് മോഹാലസ്യപ്പെടും എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടിയിൽ അതിനുള്ളിൽ കഴിയുമ്പോ ആ കുട്ടി ഭഗവാനോട് പറയുന്നുണ്ട്, ഈ ജന്മം ഞാൻ എന്തായാലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് തിരിച്ചു ഭഗവത്ധാമത്തിലേക്ക് വരും എന്ന്. പക്ഷെ ഇവിടെ ജനിച്ചു കഴിയുമ്പോൾ നമ്മൾ അതൊക്കെ മറന്നു പോവാണ്. നമ്മുടെ പൂർവ്വജന്മ കാര്യങ്ങളും എല്ലാം നമ്മൾ മറന്ന് ഈ ഒരു അമ്മ, അച്ഛൻ, ഈ വീട്, ഈ കുടുംബം ഒക്കെ ആയി അതുമായിട്ട് അങ്ങ് മിങ്കിൾ ചെയ്ത് നമ്മൾ വീണ്ടും
ആ മോഹവലയത്തിൽ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ ഈ ഒരു മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും വേണ്ടിയാണ്. ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ നിന്നും രക്ഷപ്പെട്ട്, അപ്പോ ഈ ഭൗതികമായിട്ടുള്ള ഈ ബഹിരംഗ ശക്തിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഉപായമാകുന്നു മനുഷ്യജന്മം. ഇതാണ് പറഞ്ഞിരുന്നത്. ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ പടിയെന്ന് ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമർപ്പിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव जय श्री प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल. सर्वं श्री कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഹരേ